ഇതിന് ടെൻഷൻ അടിക്കുന്നത് നമ്മള് ഇന്ന് പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങുന്നത് അല്ലേ? അപ്പൊ എല്ലാവരും ഉഷാറാക്കി ഓളായിക്കെ. ഇത് നമ്മുടെ ക്രിസ്മസ്. കമോൺ ഗൈസ്. ഗബ്രിയേലിന്റെ ദർശന സാവല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബേത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാവല്യമായി സർവലോകർക്കും നന്മയേകും കാരുണ്യമായി ബേത്ലഹേമിന്റെ മാറിൽ ഒരാരോമൽ ഉണ്ണി പിറന്നല്ലോ. പിന്നിൽ താരകൾ പുൽകി തൂകി മണ്ണിൽ കോരിയ നാളങ്ങൾ പാടി അവൻ പള്ളിക്കറ്റയണിഞ്ഞിട്ട് കണ്ണും ചിമ്മി തുറന്നിട്ട് കുഞ്ഞിക്കാലിട്ടടിക്കുകയായി എന്നും ആഘോഷം ഉണരുകയാ. ക്രിസ്മസിന് എന്റെ വെറൈറ്റി ഉണ്ട്, വെറൈറ്റി കേൾക്കണം. തോന്നുന്നേ എന്നതാണീ മറിയാമ്മ ഇത്? ഇത്രയും നല്ല പ്രോഗ്രാം ആയിട്ട് ഇങ്ങനെയാണോ കളിക്കുന്നേ? മറിയാമ്മേ, ന്യൂ ജനറേഷൻ സ്റ്റൈലൊന്ന് മാറ്റിക്കാലോടി. ചമയമിട് മനമകളെ അണിഞ്ഞൊരുങ്ങ് തിരുമകളെ